ഹായ്, ദിസ് ഈസ് ഡേ 6 ഓഫ് റമദാൻ. അപ്പോൾ ഞാൻ ഓഫീസിൽ നിന്ന് പള്ളിയിലെത്തിയപ്പോഴേക്കും സാധനങ്ങളൊക്കെ കൊടുത്തു തുടങ്ങിയിട്ടുണ്ടായിരുന്നു. ഇന്ന് സ്നാക്സിന് കട്ട്ലേറ്റ്, പിന്നെ സമൂസ, പിന്നെ വേറെ എന്തോ സാധനം, അതിൻ്റെ പേര് എനിക്കറിയില്ല. പിന്നെ വാട്ടർമെലൻ ഇതൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ അപ്പോഴേക്കും ഞങ്ങൾക്ക് ചായ വന്നു. അങ്ങനെ നോമ്പൊക്കെ തുറക്കാനായി. നോമ്പ് തുറന്നു, ഡേറ്റ്സ് വെച്ച് നോമ്പ് തുറന്ന് പിന്നെ ആസ് യൂഷ്വൽ വെള്ളം കുടിച്ചു, ഫ്രൂട്ട്സ് കഴിച്ചു, വാട്ടർമെലൻ കഴിച്ചു, പിന്നെ പപ്പായയും കഴിച്ചു. അത് കഴിഞ്ഞിട്ട് ഈ മധുരത്തിൻ്റെ സാധനം കഴിച്ചു. അതെനിക്ക് അത്ര ഇഷ്ടമായില്ല, ബിക്കോസ് വെരി സ്വീറ്റ്. ബനാന വെച്ചിട്ട് എന്തുവാണ് ഉണ്ടാക്കിയേക്കുന്നത്. പിന്നെ ഒരു ഗ്ലാസ് ചായയും പിന്നെ കട്ട്ലേറ്റും കഴിച്ചു. കട്ട്ലേറ്റ് നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. റൂമിലേക്ക് പോണ വഴി ഫ്രൂട്ട്സായിട്ട് പേരൊക്കെ മേടിച്ചിട്ടുണ്ടായിരുന്നു, അത് കഴിച്ചു. പിന്നെ ഇന്നലത്തെ ബാലൻസ് മന്തി ഉണ്ടായിരുന്നു, അതും കൂടെ കഴിച്ചു. അപ്പോൾ ഇത്ര ഉണ്ടായിരുന്നു. ബായ്.